Every body continues in state of rest or uniform motion. Unless it is acted upon by an external force. Either body or not. Rest or uniform motion or not. That they continue to do. That external force acts in the world. That is the law of inertia. That is the second law. Second law is the rate of change of momentum is directly proportional to the force applied upon. That is momentum in the rate of change. Momentum is represented by P and R. That is the rate of change of momentum dp by dt. That is dp by dt proportional to F and what. Now, which is the momentum is represented by P and R. Momentum is represented by P and force is represented by F. Now, F is equal to dp by dt. Now, the rate of change of momentum is equal to force. F is equal to dp by dt. Ina namukku arannu ingane ezhuda, that is F into P is equal to dp. F into P is equal to dp ennu ezhuda. F into P ennu paranja ingane vilikkunna perana impulse. Impulse ennu vilikkum. Adhe ingane vilikkunnathu change in momentum. Change in momentum. Ini adhe pole p namukku ingane ezhudam, p is equal to m into v. That is momentum can be represented as the product of mass and velocity, and change in momentum is equal to change in momentum nu parayana represent cheyana dp nanu. Appo udaharanathinu u nu parayana initial velocity, v nu parayana final velocity anengil change in momentum nu represent cheyyunnathu mb minus mu naana represent cheyyunnathu. mb minus mu, that is final velocity into mass minus initial velocity into mass naana represent cheyyunnathu. Namma padikkana equations aanu therike inathu pinne oru kaaryam, namma force aanu namma padichayikana equations namma ivide upayogikkunnathu. That is f is equal to mass into acceleration, that is m into a nu parayam. ഇനി ഇതിനകത്ത് പഠിക്കാവുന്ന നെക്സ്റ്റ് കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്. ഈ ഇക്വേഷൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പ്രോബ്ലംസ് ചെയ്യാൻ പോകുന്നത്. അത് ഫസ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ള ഇക്വേഷൻ ആണ്. ദാറ്റ് ഈസ് വി ഈസ് ഈക്വൽ ടു യു പ്ലസ് എ ടി. വി ഈസ് ഈക്വൽ ടു യു പ്ലസ് എ ടി ഒരു ഇക്വേഷൻ ആണ്. നെക്സ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത് വി സ്ക്വയർ ഈസ് ഈക്വൽ ടു യു സ്ക്വയർ പ്ലസ് ടു എ എസ്. വി സ്ക്വയർ ഈസ് ഈക്വൽ ടു യു സ്ക്വയർ പ്ലസ് ടു എ എസ് എന്ന് പറയും. അതേപോലെ എസ് ഈസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ. ഈ മൂന്ന് ഇക്വേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ഇക്വേഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ വെലോസിറ്റി ആണ്, യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിഷ്യൽ വെലോസിറ്റി ആണ്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേഷൻ ആണ്, ടി ഈസ് ദ ടൈം ഡെറിവേറ്റ് ആണ്. സോ ഓരോ ഇക്വേഷൻസിലും ഓരോ ടേംസ് അതേപോലെയാണ് വരുന്നത്. ഇവിടെ ഒരു എസ് എന്ന് പറഞ്ഞൊരു ടൈം ഉണ്ട്. എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയാം. ഇനി ഇത്ര ഇക്വേഷൻസ് വെച്ചിട്ടാണ് നമ്മളിതിന് പ്രോബ്ലംസ് ചെയ്യുന്നത്. കുറച്ച് സെറ്റ് ഓഫ് പ്രോബ്ലംസ് ഉണ്ട്, നമുക്ക് പ്രോബ്ലംസിലേക്ക് കടക്കാം. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അതിനകത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എ കോൺസ്റ്റന്റ് റിട്ടാർഡിംഗ് ഫോഴ്സ് ഓഫ് 80 ന്യൂട്ടൺ ഈസ് അപ്ലൈഡ് ടു എ ബോഡി ഓഫ് മാസ് 50 kg വിച്ച് ഈസ് മൂവിംഗ് ഇനിഷ്യലി വിത്ത് എ സ്പീഡ് ഓഫ് 20 മീറ്റർ പെർ സെക്കൻഡ്. വാട്ട് വുഡ് ബി ദ ടൈം റിക്വയർഡ് ബൈ ദ ബോഡി ടു കം ടു റെസ്റ്റ്. അതായത് ഒരു കോൺസ്റ്റന്റ് റിട്ടാർഡിംഗ് ഫോഴ്സ്, കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു ഫോഴ്സ് ആണ് 80 ന്യൂട്ടൺ ഈസ് അപ്ലൈഡ് ടു എ ബോഡി. ഒരു ബോഡി ഓഫ് മാസ് ഏകദേശം 50 കിലോഗ്രാം ഉള്ള ഒരു ബോഡി ബോഡിയിലേക്ക് ഒരു കോൺസ്റ്റന്റ് റിട്ടാർഡിംഗ് ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. അത് മൂവ് ചെയ്യുന്നത് അതിന്റെ സ്പീഡ് കാണിച്ചിട്ട് തന്നിട്ടുണ്ട്, 20 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അങ്ങനെയാണെങ്കിൽ എത്ര സമയം എടുക്കും അത് പ്രസിലേക്ക് വരാനെന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, 15 സെക്കൻഡ്, 14 സെക്കൻഡ്, 12.5 സെക്കൻഡ്, 10 സെക്കൻഡ്. നമ്മൾ ഇത് ചെയ്യുന്നത് നേരത്തെ കുറച്ച് ഇക്വേഷൻസ് പറഞ്ഞു വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് തന്നേക്കുന്ന ആദ്യം നമുക്ക് തന്നേക്കുന്ന ഫോഴ്സ് ഉണ്ട്, 80 ന്യൂട്ടൺ, റിട്ടാർഡിംഗ് ഫോഴ്സ് ആണ്, അതായത് കുറഞ്ഞു വരികയാണ്. സോ ഇറ്റ് ഈസ് നെഗറ്റീവ് ആണ്. ആക്സിലറേഷൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഇക്വേഷൻ ഉണ്ട്, എ ഈസ് ഈക്വൽ എഫ് ബൈ എം, അല്ലെങ്കിൽ എഫ് ഈസ് ഈക്വൽ എം എ ആണ്. സോ എ ഈസ് ഈക്വൽ എഫ് ബൈ എം. അതായത് എഫ് എന്ന് പറയുന്നത് 80 ആണ്, 80 ഡിവൈഡഡ് ബൈ മാസ് നമ്മൾ കൊടുക്കുന്നത് 50 kg ആണ്. സോ നമുക്ക് വാല്യൂ കിട്ടും 1.6 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇതെന്ന് പറയുന്നത് റിട്ടാർഡിംഗ് ഫോഴ്സ് ആയതാണ്, ഇത് നമുക്കൊരു നെഗറ്റീവ് ആണ് ഇതിനകത്ത് വരുന്നത്, 1.6 എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കേണ്ടത് ടൈം ആണ് കണ്ടുപിടിക്കേണ്ടത്.
റെസ്റ്റിലേക്ക് വരാതിരുന്നത് എത്ര സമയമുണ്ട് ഇത് റെസ്റ്റിലേക്ക് വരുന്നു അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് ഇന്നത്തെ തന്നിരിക്കുന്ന വാല്യൂസ് ഒക്കെ ആദ്യം എഴുതുന്നു ഫസ്റ്റ് ഇനീഷ്യൽ വെലോസിറ്റി അതായത് 20 മീറ്റർ പെർ സെക്കൻഡ് ബോഡി ആദ്യം മൂവ് ചെയ്യുന്ന വെലോസിറ്റിയാണ് 20 മീറ്റർ പെർ സെക്കൻഡ് അതിനെ യു എന്ന് റെപ്രസെന്റ് ചെയ്യാം ഇനി ഏറ്റവും അവസാനം ഈ ബോഡി റെസ്റ്റിലേക്കാണ് വരുന്നത് അതുകൊണ്ട് ഫൈനൽ വെലോസിറ്റി എന്തായിരിക്കും സീറോ ആയിരിക്കും ഫൈനൽ വെലോസിറ്റി എന്ന് പറയുന്നത് നമുക്ക് ടൈം കണ്ടുപിടിക്കാനുള്ള നമ്മുടെ ഇക്വേഷൻ ഉണ്ട് V=U+AT ഇതിനകത്തേക്ക് നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക വിയുടെ വാല്യൂ സീറോ ആണ് യുവിന്റെ വാല്യൂ 20 ഇവിടെ മൈനസ് വന്ന് വരാൻ കാരണം റിട്ടാർഡിംഗ് ഫോഴ്സ് ആണ് സോ എ എന്ന് പറയുന്നത് റിട്ടാർഡേഷൻ ആണ് അതുകൊണ്ട് -1.6 ആണ് നമ്മൾ എടുക്കുന്നത് ഇൻറ്റു ടി ടിയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ T=20/1.6 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ നേരെ 12.5 സെക്കൻഡ് എന്ന് കിട്ടും ഇതാണ് ആൻസർ സോ ഓപ്ഷൻ സി ആയിരിക്കും ഓപ്ഷൻ ആയിട്ട് വരുന്നത് A body of mass m is traveling with a velocity u. ഒരു ബോഡി ഉണ്ട് അതിന്റെ മാസ് എന്ന് പറയുന്നത് m ആണ് അത് ട്രാവൽ ചെയ്യുന്ന വെലോസിറ്റി ആണ് സ്മോൾ u. When a constant retarding force capital F is applied, ഒരു കോൺസ്റ്റന്റ് റിട്ടാർഡിംഗ് ഫോഴ്സ് അതായത് റിട്ടാർഡേഷൻ നടക്കുന്നത് കുറഞ്ഞ കുറഞ്ഞുള്ള ഒരു ഫോഴ്സ് ആണ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് ഇറ്റ് കംസ് ടു റെസ്റ്റ് ആഫ്റ്റർ ട്രാവലിംഗ് എ ഡിസ്റ്റൻസ് S1 ഒരു S1 എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തതിനു ശേഷം ആ ബോഡി റെസ്റ്റിലേക്ക് വരികയാണ് അങ്ങനെയാണെങ്കിൽ താഴെ പറയുന്ന ഏത് റിലേഷൻഷിപ്പ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത് ആദ്യത്തെ കേസ് നമുക്ക് ഇത് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇക്വേഷൻ ഇതാണ് V²=U²+2AS എന്ന് പറഞ്ഞ ഇക്വേഷൻ ആണ് അതായത് വി എന്ന് പറഞ്ഞാൽ ഫൈനൽ വെലോസിറ്റി യു എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ വെലോസിറ്റി എ എന്ന് വെച്ചാൽ ആക്സിലറേഷൻ എസ് എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ആണ് സോ ഫസ്റ്റ് കേസിൽ നമ്മൾ പറയുന്നുണ്ട് അതായത് ഏറ്റവും ആദ്യത്തെ കേസിൽ ബോഡി റെസ്റ്റിലേക്കാണ് വരുന്നത് സോ ഫൈനൽ വെലോസിറ്റി എന്ന് പറയുന്നത് 0 ആണ് ഇനിഷ്യൽ വെലോസിറ്റി യു എന്ന് പറയുന്നത് സ്മോൾ യു ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അതേപോലെ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിരിക്കുന്നത് S=S1 ആണ് എന്നിട്ട് നമുക്ക് ഇത് നേരെ ഫസ്റ്റ് ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇക്വേഷൻ ഇങ്ങനെയായിട്ട് മാറും അതായത് ഫൈനൽ വെലോസിറ്റി വിക്ക് വരും C²0² എന്ന് കൊടുക്കാം ദാറ്റ് ഈസ് ഈക്വൽ ടു U²-2AS1 മൈനസ് വരാൻ കാരണം റിട്ടാർഡേഷൻ ആണ് സോ ഇവിടെ നമ്മൾ ഇക്വേഷൻ എടുക്കുക U²=2AS1 നമ്മളൊരു സെക്കൻഡ് ഇക്വേഷൻ പറഞ്ഞു കൊടുത്തു ഇനി സെക്കൻഡ് കേസ് എടുക്കുകയാണ് സെക്കൻഡ് കേസിൽ ഇനിഷ്യൽ വെലോസിറ്റി യുവിന് പകരം 2u ആയിട്ട് മാറുകയാണ് സോ നമ്മുടെ ഇവിടുത്തെ വ്യത്യാസം വരുന്നത് യു എന്ന് പറഞ്ഞ വാല്യൂ 2u ആയിട്ട് മാറും അതേപോലെ തന്നെ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിരിക്കുന്ന S2 എന്ന് പറഞ്ഞെടുക്കാം അതേപോലെ ഈ സാധനം റെസ്റ്റിലേക്കാണ് വരുന്നത് സോ V=0 ആണ് സോ നമ്മുടെ ഇക്വേഷൻ ഫസ്റ്റ് ഇക്വേഷൻ തന്നെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് വാല്യൂ വരും ആദ്യത്തത് 0²=2 യുവിന് പകരം 2u²² എന്ന് കൊടുക്കാം -2AS1 എന്ന് പറയുന്ന S2 ആയിട്ട് വരും ഇത് നമുക്ക് നേരെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ 4u²=2AS2 എന്ന് പറഞ്ഞൊരു ഇക്വേഷൻ കിട്ടും ഇനി ഈ സെക്കൻഡും തേർഡും ഇക്വേഷൻ തമ്മിൽ നമുക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഇക്വേഷൻ ആയിരിക്കും നിങ്ങളുടെ യഥാർത്ഥ ആൻസർ ആയിട്ട് വരുന്നത് ഇത് രണ്ടും കൂടെ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ ഉള്ളൂ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും S2=4S1 എന്ന് കിട്ടും ഇതാണ് ആൻസർ സോ ഓപ്ഷൻ എ ആയിരിക്കും ആൻസർ ആയിട്ട് വരുന്നത് ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് തേർഡ് ക്വസ്റ്റ്യൻ എ ബോഡി ഓഫ് മാസ് 4 kg ഈസ് ആക്സിലറേറ്റഡ് അപ് ബൈ എ കോൺസ്റ്റന്റ് ഫോഴ്സ് ട്രാവൽസ് എ ഡിസ്റ്റൻസ് ഓഫ് 5 meters in the first second. അതായത് ഒരു ബോഡി ഉണ്ട് അതിന്റെ മാസ് ആണ് 4 kg അത് ആക്സിലറേറ്റ് ചെയ്തേക്കുന്ന ഒരു കോൺസ്റ്റന്റ് ഫോഴ്സ് വെച്ചിട്ടാണ് അത് ട്രാവൽ ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 meters ആണ് ഒരു സെക്കൻഡിൽ വരുന്നത് ഒരു സെക്കൻഡിൽ 5 meters ഡിസ്റ്റൻസ് ആണ് അത് ട്രാവൽ ചെയ്യുന്നത് അതുപോലെ സെക്കൻഡ് കേസ് ആയിട്ട് പറയുന്നുണ്ട് ആൻഡ് എ ഡിസ്റ്റൻസ് ഓഫ് 2 meters ഇൻ 3 seconds അല്ലെന്നുണ്ടെങ്കിൽ തേർഡ് സെക്കൻഡിൽ അത് 2 meters ഡിസ്റ്റൻസിലാണ് മൂവ് ചെയ്യുന്നത് അങ്ങനെയാണ് ഇതിന്റെ ഫോഴ്സ് ആക്ട് ചെയ്യുന്ന ബോഡി അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത് അത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 2 newtons, 4 newtons, 6 newtons, 8 newtons. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഇക്വേഷൻ പഠിച്ചു വെക്കണം ഇക്വേഷൻ എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ദ ബോഡി ഇൻ N seconds അതായത് N seconds വന്നു കഴിഞ്ഞാൽ ഏതൊരു സെക്കൻഡ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തത് അതിന്റെ ഇക്വേഷൻ ആണ് ഈ കാണുന്നത് SN=U+A/2 × 2N-1 യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിഷ്യൽ വെലോസിറ്റി ആണ് എ ആക്സിലറേഷൻ ആണ് എൻ എന്ന് പറയുന്നതാണ് ടൈം ആണ് എടുക്കുന്നത് ഇൻ സെക്കൻഡ്സ് 2N-1 ഈ ഒരു ഇക്വേഷൻ ആണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് അങ്ങനെ ഫസ്റ്റ് കേസിൽ നമ്മളൊക്കെ പറയുന്നുണ്ട് ഈ ബോഡി 5 meters ആണ് 1 seconds ട്രാവൽ ചെയ്യുന്നത് സോ നമുക്ക് എസ് പറയാം ഫസ്റ്റ് കേസിൽ നമുക്ക് കൊടുക്കാം 5 അല്ലേ is equal to U+A/2 × 2 × N വരെ എത്ര കൊടുക്കാം 1 കൊടുക്കാം 2 × 1-1 ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഇങ്ങനെ കിട്ടും 5 is equal to U+A/2 എന്ന് കിട്ടും ആ ഒരു ഇക്വേഷനെ ഞാൻ സെക്കൻഡ് ഇക്വേഷൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു
ഇനി സെക്കൻഡ് കണ്ടീഷനിൽ ഈ ബോഡി 3 സെക്കൻഡ് ആ നേരത്തെ 2 മീറ്റർ ആണ് ട്രാവൽ ചെയ്യുന്നത് അതുകൊണ്ട് സെക്കൻഡ് കണ്ടീഷൻ എടുക്കുന്നു s is equal to 2 മീറ്റർ ഡിസ്റ്റൻസ് 2 മീറ്റർ ആണ് അവിടത്തെ ടൈം എന്ന് പറയുന്നത് 3 സെക്കൻഡ് ആണ് therefore first equation നമുക്ക് വീണ്ടും എഴുതാം first equation is equal to 2 is equal to u plus a by 2 into 2 into 3 3 സെക്കൻഡ് ആണ് minus 1 therefore 3 into 2 എന്ന് പറഞ്ഞാൽ 6 ആണ് 6 minus 1 എന്ന് പറഞ്ഞാൽ 5 ആണ് നമുക്ക് ഇവിടെ നേരെ താഴെ 2 is equal to u plus 5 a by 2 എന്ന് കിട്ടും ഇനി നമ്മൾ തേർഡ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ കിട്ടും ഇനി ഇത് രണ്ടും കൂടി സോൾവ് ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ടേം ഉണ്ട് അതായത് u ഉണ്ട് a ഉണ്ട് രണ്ടും കൂടി സോൾവ് ചെയ്തു കഴിഞ്ഞാൽ നേരെ മൈനസ് ചെയ്താൽ മതി മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് u എന്ന് പറഞ്ഞ സാധനം ക്യാൻസൽ ചെയ്ത് പോകും so a എന്ന് പറഞ്ഞ വാല്യൂ നിങ്ങൾക്ക് -6/4 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് കിട്ടും അതായത് ഇതിനകത്ത് ഈ -6/4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈനസ് എന്ന് പറഞ്ഞ വാല്യൂ റിട്ടാർഡേഷൻ ആണ് അതായത് ബോഡി എന്ന് പറഞ്ഞാൽ റിട്ടാർഡ് ചെയ്യുകയാണെന്നാണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇവിടെ കണ്ടുപിടിക്കുന്നത് ഫോഴ്സ് എന്താണെന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ ഫോഴ്സിന്റെ ഇക്വേഷൻ ഉണ്ട് F is equal to ma ആണ് ഫോഴ്സ് ഇവിടെ മാസ് നമുക്ക് തന്നിട്ടുണ്ട് മാസ് എന്ന് പറഞ്ഞാൽ 4 kg എന്ന് പറയുന്നുണ്ട് a body of mass 4 kg so ഫോഴ്സ് കണ്ടുപിടിക്കുന്നത് m into a ആണ് നമ്മൾ നേരെ മാസ് എടുക്കുക മാസ് 4 ആണ് ആക്സിലറേഷൻ 6/4 ആണ് therefore 4 into 6/4 is equal to 6 newton 6 newton ആണ് അവിടെ ഫോഴ്സ് fourth question a player caught a cricket ball of mass 150 gram moving at the rate of 20 meter per second അതായത് ഒരു പ്ലെയർ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു പ്ലെയർ ഒരു ബോൾ 20 മീറ്റർ പെർ സെക്കൻഡിൽ മൂവ് ചെയ്യുന്ന ബോൾ അതിന്റെ വെയിറ്റ് ആണ് 150 ഗ്രാം അത് പ്ലെയർ കോട്ട് ചെയ്തു അത് പിടിച്ചു ഇഫ് ദി ക്യാച്ചിംഗ് പ്രോസസ് ബി കംപ്ലീറ്റഡ് ബൈ 0.1 സെക്കൻഡ് ഈ ക്യാച്ചിംഗ് പ്രോസസ് എന്ന് പറഞ്ഞാൽ 0.1 സെക്കൻഡിലാണ് കഴിയുന്നതെന്നുണ്ടെങ്കിൽ അതായത് 0.1 സെക്കൻഡിൽ അയാൾ പിടിക്കുകയാണെങ്കിൽ ദ ഫോഴ്സ് ഓഫ് ദി ബ്ലോ എക്സർട്ടഡ് ബൈ ദി ബോൾ ഓൺ ദി ഹാൻഡ്സ് ഓഫ് ദി പ്ലെയർ ഈസ് അതായത് ഈ പ്ലെയറുടെ കയ്യിലേക്ക് ബോൾ വരാൻ നേരത്ത് എത്രത്തോളം ഫോഴ്സ് ആണ് കയ്യിലേക്ക് വന്ന് എക്സർട്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അതായത് അതിനകത്ത് ഓപ്ഷൻസ് നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഫസ്റ്റ് ഓപ്ഷൻ ആണ് 0.3 ന്യൂട്ടൺ second 30 newton third 300 newton fourth is 3000 newton അല്ല ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഡാറ്റ സാധ്യത നമ്മൾ നോക്കുക ഫസ്റ്റ് മാസ് എന്ന് പറയുന്നത് 150 ഗ്രാം ആണ് അത് മൂവ് ചെയ്യുന്ന ഇനിഷ്യൽ സ്പീഡ് എന്ന് പറയുന്നത് 20 മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇനിഷ്യൽ സ്പീഡ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് യു ആയി ആണ് റെപ്രസെന്റ് ചെയ്യുന്നത് ഫൈനൽ സ്പീഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും കൈയിലേക്ക് വന്ന് അത് റെസ്റ്റിലേക്കാണ് പോകുന്നത് അല്ലെങ്കിൽ ബി എന്തായിരിക്കും സീറോ ആയിട്ടായിരിക്കും പോകുന്നത് നമ്മുടെ ഇക്വേഷൻ ഇവിടെ നമ്മൾ എടുക്കുന്നത് എഫ് ഇസ് ഈക്വൽ ടു ഫോഴ്സ് ആണ് കണ്ടുപിടിക്കുന്നത് ഫോഴ്സിന്റെ ഇക്വേഷൻ മാസ് ഇൻ ടു ആക്സിലറേഷൻ ആണ് സത്യത്തിൽ ഫോഴ്സിന്റെ ഇക്വേഷൻ എഫ് ഇസ് ഈക്വൽ ടു എം ഇൻ ടു എ ആണ് നമ്മുടെ ഇക്വേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ന്യൂട്ടൺ സെക്കൻഡ് ലോ വെച്ചിട്ട് നമുക്ക് നമ്മളൊരു ഇക്വേഷൻ പറഞ്ഞായിരുന്നു അതായത് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് മൊമെന്റം ഈസ് ഈക്വൽ ടു ഫോഴ്സ് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് മൊമെന്റം ഈസ് ഈക്വൽ ടു ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എഫ് ഇസ് ഈക്വൽ ടു ഡി ടി ബൈ ഡി ടി ആയിരുന്നു ന്യൂട്ടൺ സെക്കൻഡ് ലോ വെച്ചിട്ട് നമ്മൾ പഠിച്ചത് അതായത് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊമെന്റം ആണ് that is f is equal to m common എടുത്തു കഴിഞ്ഞാൽ m into u minus e divided by t ഈ ഇക്വേഷൻ ആണ് നമ്മൾ ഇവിടെ എടുക്കുന്നത് ഈ ഇക്വേഷനിലേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂസ് നമുക്കുണ്ട് ഫസ്റ്റ് ഇനിഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എത്രയാണ് ഇനിഷ്യൽ വെലോസിറ്റി ഈസ് 20 മീറ്റർ പെർ സെക്കൻഡ് ആണ് അതുപോലെ ഫൈനൽ വെലോസിറ്റി കയ്യിലേക്ക് വന്നിരിക്കുകയാണ് ബോൾ അല്ലെ റെസ്റ്റിലേക്ക് പോയി അത് എത്രയാണ് സീറോ ആണ് ഫൈനൽ വെലോസിറ്റി ആയിട്ട് വരുന്നത് നമ്മുടെ മാസ് തന്നിട്ടുണ്ട് മാസ് എന്ന് പറയുന്നത് 150 ഗ്രാം ആണ് തന്നിരിക്കുന്നത് നമ്മൾ ഇതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം എഫ് ഇസ് ഈക്വൽ ടു എം ഇൻ ടു യു മൈനസ് വി ബൈ ടി എം ഇൻ്റെ വാല്യൂ 150 ഇൻ ടു 10 റേസ് ടു മൈനസ് 3 ഇൻ ടു എത്ര വരും യുടെ വാല്യൂ ആണ് 20 വിയുടെ വാല്യൂ 0 ആണ് ഡിവൈഡ് ബൈ ടൈം എന്ന് പറയുന്നത് തന്നിട്ടുണ്ട് ടൈം ഈസ് എത്ര സെക്കൻഡ് ആണ് 0.1 സെക്കൻഡ് ആണ് സോ 0.1 കൊടുക്കുക നമുക്ക് സിംപ്ലിഫൈ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ 30 ന്യൂട്ടൺ എന്ന് കിട്ടും അത് നമ്മുടെ ഓപ്ഷൻ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത് ക്വസ്റ്റ്യൻ ആണ് ഫിഫ്ത് ക്വസ്റ്റ്യൻ A body of mass 10 kg is acted up by two forces, each of magnitude 10 newton, making an angle of 60 degree with each other. Find the net acceleration of the body. That is, the body and the mass are 10 kilogram. And that the two forces are acting on that. And the two forces in the magnitude are 10 newton. Same one. That is, the two forces are acting on that. Angle is 60 degree. ഇതിൽ രണ്ട് നമ്മൾ മേക്കുന്ന ആംഗിൾ 60 ഡിഗ്രി ആണ് അങ്ങനെയാണെങ്കിൽ നെറ്റ് ആക്സലറേഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കണം ഈ ബോഡിയുടെ അതായത് അത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഫസ്റ്റ് ഓപ്ഷൻ ആണ് 2√3 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ സെക്കൻഡ് ആണ് √3 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ
third option 3 root 3 meter per second square. Fourth option is 4 root 3 meter per second square. So, this is the equation. F is equal to root of f1 square plus f2 square plus 2 f1 f2 cos theta. That is the parallelogram. Low which is the equation. That is the force on angle. F1 or force on angle. F2 or another force on angle. The resultant is continuing. F1 f2 make an angle. Theta angle. Resultant capital F1 is the capital F1 is the resultant force. The resultant force is equation. F is equal to root of f1 square plus f2 square plus 2 f1 f2 cos theta. I will tell you the values. I will tell you the mass 10 kg. That is the force equal. So 10 newton. Theta angle is theta 60 degree. I will substitute f1 is 10 and f2 is 10. I will substitute the value of 10 root 3 newton. That is the resultant force. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആക്സിലറേഷൻ ആണ് കണ്ടുപിടിക്കുന്നത് സോ നമ്മുടെ ഇക്വേഷൻ F is equal to ma ആണ് നമ്മുടെ ഫോഴ്സിന്റെ ഇക്വേഷൻ F is equal to ma നമ്മൾ a കണ്ടുപിടിക്കണം F by m എടുത്താൽ മതി F ന്റെ വാല്യൂ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് എത്രയാണ് 10 root 3 ആണ് റിസൾട്ടന്റ് ഫോഴ്സ് എന്ന് പറയുന്നത് 10 root 3 ആണ് ഡിവൈഡഡ് ബൈ മാസ് കൊടുക്കുക 10 കൊടുക്കുക നേരെ വാല്യൂ കിട്ടും root 3 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് കിട്ടും ഓപ്ഷൻ ആയിട്ട് വരുന്നത് B ആണ് ഓപ്ഷൻ ആയിട്ട് വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 6th question ആണ് the position time graph of a particle of mass 4 kg is shown in figure അതായത് ഒരു ഫിഗർ തന്നിട്ടുണ്ട് ഇതാണ് position time graph position ഇത് കാണിച്ചിരിക്കുന്നത് s ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്നത് t ആണ് in time seconds ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട് ഇതിനകത്ത് നമ്മൾ കാൽക്കുലേറ്റ് ഇംപൾസ് ഇൻ mks യൂണിറ്റ് അതായത് ഇംപൾസ് കണ്ടുപിടിക്കണം mks യൂണിറ്റ് ആണ് at time t is equal to 0 and time t is equal to 6 seconds time 0 ആവുന്ന സമയത്തും ടൈം 6 സെക്കൻഡ് ആവുന്ന സമയത്തും നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇവിടെ തന്നിരിക്കുന്ന ഗ്രാഫിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒറിജിൻ അല്ലെങ്കിൽ സീറോ പൊസിഷനിൽ നമുക്കുള്ള എസിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കാണാൻ പറ്റും ഈ പോയിന്റ് എന്ന് പറയുന്നത് സീറോ ആണ് സോ എസിന്റെ വാല്യൂ സീറോ ആണ് അതേപോലെ തന്നെ 6 സെക്കൻഡ് ആയി കഴിഞ്ഞാൽ എസിന്റെ വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും നേരെ ഇവിടെ നമ്മൾ എടുത്താൽ മതി ഇതാണ് പോയിന്റ് ഈ പോയിന്റ് കറസ്പോണ്ടിങ് വരുന്നത് എസിന്റെ വാല്യൂ 5 ആണ് സോ ഇതിനകത്ത് ആൻസർ ആയിട്ട് എഴുതുമ്പോൾ ഫസ്റ്റിലെ നമ്മൾ സീറോ ടി സിഗ്നൽ 6 സെക്കൻഡും ഉണ്ട് ടി സിഗ്നൽ 0 സെക്കൻഡും ഉണ്ട് ടി സിഗ്നൽ 6 സെക്കൻഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെലോസിറ്റിയുടെ ഇക്വേഷൻ ഉണ്ട് വി സിഗ്നൽ ടു എസ് ബൈ ടി അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് ആദ്യം 6 സെക്കൻഡിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും 5 ആണ് ടൈം എന്ന് പറയുന്നത് 6 ആയതുകൊണ്ട് നമുക്ക് 5/6 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കൊടുക്കാം അതേപോലെ ടൈം ടി സിഗ്നൽ 0 എടുത്തു കഴിഞ്ഞാൽ ടൈം ടി സിഗ്നൽ 0 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കാണാം ടൈം ടി സിഗ്നൽ 0 ൽ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ഡിസ്റ്റൻസ് ഇല്ല 0 ആണ് സോ 0/0 അല്ലെന്നുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വി സിഗ്നൽ 0 എന്ന് പറഞ്ഞ് കിട്ടും സോ ഈ രണ്ട് വാല്യൂസ് വെച്ചിട്ട് നമുക്ക് ഇമ്പൾസ് കണ്ടുപിടിക്കാം ന്യൂട്ടന്റെ സെക്കൻഡ് ലോ വെച്ചിട്ട് ഇമ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ഇൻ മൊമെന്റം ആണ് സോ ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറഞ്ഞ ഇക്വേഷൻ mv-mu ആണ് അതേപോലെ എമ്മിന്റെ വാല്യൂ നമുക്ക് 4 kg എന്ന് തന്നിട്ടുണ്ട് സോ എമ്മിന്റെ വാല്യൂ 4 കൊടുക്കുക ഫൈനൽ വെലോസിറ്റി എന്ന് പറയുന്നത് വി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ 6 സെക്കൻഡിന്റെ വെലോസിറ്റി ആണ് ഫൈനൽ വെലോസിറ്റി സോ 5/6 എന്ന് കൊടുക്കുക മൈനസ് 4 × ഇനിഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട് 0 ആണ് സോ 4 × 0 കൊടുക്കുക നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കിട്ടാൻ നേരത്ത് 3.33 എന്ന് പറഞ്ഞ വാല്യൂ കിട്ടും ഇവിടെ ഓപ്ഷൻസ് പലതും ഉണ്ടായിരുന്നു ഈ ഓപ്ഷനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 3.33 എന്ന് പറഞ്ഞ വാല്യൂ വരുന്നതാണ് ഇമ്പൾസ് ആയിട്ട് എടുക്കുന്നത് സോ ഓപ്ഷൻ ബി ആണ് ആൻസർ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം ക്വസ്റ്റ്യൻ നമ്പർ 7 എ ക്രിക്കറ്റ് ബോൾ ഓഫ് മാസ് 0.25 kg with speed 10 meter per second collides with a bat and returns with speed within 0.01 second the force acted on the bat is adha oru cricket ball undu adinte mass aanu 0.25 kg aanu adu edesham eriyunnathu oru 10 meter per second aanu adinte speed povunnathu adha nere chennu oru bat ilekku hit cheyanu thattumbo aa bat il ninnu thirichu adhe speed il thanne thirichu povukayanu adhe hit cheyna time nu parayana 0.01 second aanu അങ്ങനെയാണെങ്കിൽ ദ ഫോഴ്സ് ആക്ടിംഗ് ഓൺ ബാറ്റ് ആ ബാറ്റിൽ ഉണ്ടായിരിക്കുന്ന ഫോഴ്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കുന്നത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 4 ഓപ്ഷൻ ഫസ്റ്റ് ഓപ്ഷൻ 25 ന്യൂട്ടൺ സെക്കൻഡ് ഓപ്ഷൻ 50 ന്യൂട്ടൺ തേർഡ് ഓപ്ഷൻ 250 ന്യൂട്ടൺ ഫോർത്ത് ഓപ്ഷൻ ഈസ് 500 ന്യൂട്ടൺ അത് ഇവിടെ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ന്യൂട്ടൺ സെക്കൻഡ് ലോ ആയിട്ടുള്ള ഫോഴ്സ് ഈസ് ഈക്വൽ ടു ചേഞ്ച് ഇൻ മൊമെന്റം അല്ലെങ്കിൽ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് മൊമെന്റം ആണ് ഉപയോഗിക്കുന്നത് ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ബോൾ വന്ന് ഹിറ്റ് ചെയ്യുന്ന ഒരു വെലോസിറ്റി ഉണ്ട് അതേ സെയിം സ്പീഡിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത് ഹിറ്റ് ചെയ്തിട്ട് പോകുന്നത്
डेल्टा पी चेंजिंग वेलोसिटी मोमेंटम डेल्टा पी इज़ इक्वल टू 5 किलोग्राम मीटर पर सेकंड ഇനി നമ്മുടെ ന്യൂട്ടൺ സെക്കൻഡ് ലോ വെച്ചിട്ട് എഫ് ഫോഴ്സ് കണ്ടുപിടിക്കാം ഫോഴ്സ് ഈസ് ഈക്വൽ ടു റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് മൊമെന്റം ആണ് ദാറ്റ് ഈസ് ഡെൽറ്റ പി ബൈ ഡെൽറ്റ ടി ആണ് നമുക്കുള്ള ടൈം 0.01 സെക്കൻഡ് ആണ് സോ ഡെൽറ്റ പിയുടെ വാല്യൂ കൊടുക്കുക 5/0.01 ദാറ്റ് ഈസ് ഈക്വൽ ടു 500 ന്യൂട്ടൺ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് കിട്ടുന്നത് സോ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡി ആണ് ഓപ്ഷൻ ഇതാണ് എയ്ത്ത് ക്വസ്റ്റ്യൻ എ സാറ്റലൈറ്റ് ഇൻ ഫോഴ്സ് ഫ്രീ സ്പേസ് സ്വീപ്സ് സ്റ്റേഷണറി ഇന്റർപ്ലാനറ്ററി ഡസ്റ്റ് അറ്റ് എ right dm by dt is equal to alpha into v adhaya oru satellite undu adhana space le sweep cheyina oru rate aanu namme thannirikkunna dust sweep cheyunnathu dm by dt is equal to alpha into v where m is the mass m ennu parayna mass aanu v ennu parayna velocity of the satellite aanu ivada alpha ennu parayna oru term undu alpha ennu parayna oru constant aanu adhaana nammal ivada choichirunna what is the deceleration of the satellite satellite inde deceleration endanu aanu choichirunnu nammal options thannirundu first option aanu -2 alpha v square by m second option ആണ് -α v² / m third option ആണ് -α v² fourth option is α v² / m ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ തന്നെയാണ് ഉപയോഗിക്കുന്നത് that is f is equal to dp / dt that is force is equal to rate of change of momentum ആണ് ഉപയോഗിക്കുന്നത് ഇവിടെ നമുക്ക് ഈ question നമുക്ക് തന്നിട്ടുണ്ട് dm / dt is equal to α v എന്ന് ആണ് തന്നിട്ടുണ്ട് ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് അറ്റാച്ച് വരുന്നത് അപ്പോൾ ഇതിനകത്തേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ആദ്യം നമുക്ക് f is equal to dp / dt എടുക്കാം p എന്ന് പറഞ്ഞാൽ മൊമെന്റം ആണ് മൊമെന്റത്തിനെ വരെ നമുക്ക് എന്ത് കൊടുക്കാം p is equal to mv എന്ന് കൊടുക്കാം മാസ് ഇൻടു വെലോസിറ്റി എന്ന് കൊടുക്കാം സോ മാസ് ഇൻടു വെലോസിറ്റി കൊടുത്തു m എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ് സോ നമുക്ക് വെലോസിറ്റി എന്ന് പറയുന്നത് പുറത്തെടുക്കാം വെലോസിറ്റി എന്ന് പറയുന്നത് പുറത്തെടുത്തു കഴിഞ്ഞാൽ dm / dt എന്ന് കൊടുക്കാം സോ v ഇൻടു dm / dt നമുക്ക് ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന വാല്യൂ ആൽഫ ഇൻടു v ആണ് ഇതിനകത്തേക്ക് എന്ത് കൊടുക്കുക dm / dt ക്ക് പകരം ആൽഫ v കൊടുക്കുക സോ ആൽഫ v സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് വാല്യൂ കിട്ടും ഡിഓപ്ഷനാണ് A man of 50 kilogram is standing at one end of on a boat of length 25 meter. That is mentioned. That is 50 kilogram. That is our weight. That is our boat. That boat is length 25 meter. That is our mentioned. That is 50 kilogram weight. And mass 200 kg. This boat is mass of 200 kg. That is our. If he starts running and when he reaches the other end, this mentioned. That is our only upper end. That is our weight. അതാണ് ഹി ഹാസ് എ വെലോസിറ്റി 2 മീറ്റർ പെർ സെക്കൻഡ് ഈ വ്യക്തിക്കുള്ള വെലോസിറ്റി ആണ് 2 മീറ്റർ പെർ സെക്കൻഡ് ആണ് ദ ഫൈനൽ വെലോസിറ്റി ഓഫ് 14 മീറ്റർ പെർ സെക്കൻഡ് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബോട്ടിന്റെ ഫൈനൽ വെലോസിറ്റി ആണ് കണ്ടുപിടിക്കുന്നത് അതായത് ഒരു മനുഷ്യനുണ്ട് 50 കിലോഗ്രാം മീറ്റർ ഉള്ള പുള്ളി ഒരു ബോട്ട് 25 മീറ്റർ ലെങ്ത് ഉള്ള ഒരു ബോട്ട് അതിന്റെ ഒരറ്റത്ത് നിൽക്കുകയാണ് ആ ബോട്ടിന്റെ വെയിറ്റ് നമുക്ക് 200 കെജി എന്നിട്ടുണ്ട് അതേപോലെ ഈ പുള്ളി അപ്പുറത്ത് എൻഡിലേക്ക് ഓടുന്ന 2 മീറ്റർ പെർ സെക്കൻഡ് വെലോസിറ്റിയിലാണെങ്കിൽ ഈ ബോട്ടിന്റെ വെലോസിറ്റി ആണ് നമുക്ക് കണ്ടുപിടിക്കുന്നത് ഞാൻ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഫസ്റ്റ് എ ഓപ്ഷൻ എന്ന് പറയുന്നത് 2/5 ബി എന്ന് പറയുന്നത് 2/3 സി എന്ന് പറയുന്നത് 8/5 ആൻഡ് ഡി ഈസ് 8/3 ആണ് ഇനി ഇതിനകത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ആദ്യം ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ ആയിട്ടുള്ള കൺസെപ്റ്റ് കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെന്റം ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെന്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊമെന്റം ബിഫോർ ഈസ് ഈക്വൽ ടു മൊമെന്റം ആഫ്റ്റർ അതായത് എം വൺ യു വൺ ആണ് മൊമെന്റം plus m2 u2 second momentum is equal to final momentum on m1 v1 plus m2 v2 ഇപ്പോൾ ഞാൻ എടുക്കുകയാണ് ഈ വെലോസിറ്റി ഓഫ് ബോട്ടിനെ ഞാൻ സ്മോൾ v എന്ന് റെപ്രസെന്റ് ചെയ്യുകയാണ് സ്മോൾ v ഈസ് ബി ദ വെലോസിറ്റി ഓഫ് ബോട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ഇക്വേഷൻ ഇതിനകത്തേക്ക് സബ്സ്റ്റിറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റിലത്തത് m1 ആയിട്ട് എടുക്കുന്നത് m1 എന്ന് പറയുന്നത് ലീനിയർ മൊമെന്റം വെച്ചിട്ട് നമ്മൾ ഇക്വേഷൻ വരുന്നത് m1 v1 plus m2 u2 is equal to m1 v1 plus m2 v2 first m1 ആയിട്ട് നമ്മൾ എടുക്കുന്നത് weight of boat plus weight of man അതായത് ആദ്യത്തെ കേസിൽ ഈ വ്യക്തി ഇവിടെ നിൽക്കുകയാണ് ഒരറ്റത്ത് അന്നേരം അപ്പോഴുള്ള weight എന്ന് പറയുന്നത് ആ ബോട്ടിന്റെയും ആ വ്യക്തിയുടെയും കൂടെ ആയിട്ടുള്ള weight ആണ് 200 plus 50 ആയിരിക്കും അവിടുത്തെ weight വരുന്നത് that is 250 ഇനി m2 എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് weight of man ആണ് അതായത് ആ വ്യക്തിയുടെ weight എന്ന് പറയുന്നത് 50 ആണ് 50 കിലോഗ്രാം സോ നമ്മുടെ ഇക്വേഷൻ കൊടുക്കുന്നത് ഏറ്റവും ആദ്യത്തെ കേസിൽ മൊമെന്റം ബിഫോർ കൺസർവേഷൻ ഈസ് ഈക്വൽ ടു മൊമെന്റം ആഫ്റ്റർ കൺസർവേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത് സോ ബിഫോർ കൺസർവേഷനിൽ
ഈ ബോട്ടും ഈ വ്യക്തിയുടെ കൂടെ ഉള്ള വെയിറ്റ് അതാണ് എം വൺ. അതായത് ബോട്ടിന്റെ വെയിറ്റ് 200 + 50 ഇൻറ്റു ബോട്ട് അപ്പ് മൂവ് ചെയ്യുന്ന വെലോസിറ്റിയാണ് വി ആർ എടുക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ ഇവിടെ പറയുന്നത് ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഓടുന്നത് ഒരു 2 m/s ആണ് അപ്പുറത്തെ അറ്റത്തേക്ക് ഓടുന്നത്. നമുക്ക് എടുക്കാം 50 × 2 എന്ന് പറഞ്ഞെടുക്കാം. 50 × 2 ആണ് ഓമന്റെ ബിഫോർ കൺസർവേഷൻ. ഇനി ഇത് എത്തിക്കഴിഞ്ഞെന്ന് വിചാരിക്കുക, ഈ പുള്ളി ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ടിന്റെ വെലോസിറ്റിയാണ് കണ്ടുപിടിക്കുന്നത്. ഈ പുള്ളി ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിയുടെ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ 0 ആണ്. സോ നമുക്ക് 50 × അടുത്ത വെലോസിറ്റി പുള്ളിയുടെ എടുത്തു കഴിഞ്ഞാൽ 0 ആയിട്ട് എടുക്കാം. സോ എം ടു ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ബോട്ടിന്റെയാണ്, ബോട്ടിന്റെ എടുത്തു കഴിഞ്ഞാൽ ബോട്ടിന്റെ വെലോസിറ്റിയും പിന്നെ അവിടെ വരുന്നത് 200 × 0 ആണ് വരുന്നത്. സോ നമ്മുടെ ഇക്വേഷൻ എടുത്തു കഴിഞ്ഞാൽ 250 × b + 50 × 2 എന്ന് പറയുന്നത് 100 ആണ്. പ്രത്യേകം കൊടുക്കുമ്പോൾ -100 ആയിട്ട് വരും. ബിയുടെ വെലോസിറ്റി ബി എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ -100/250 = 2/5 m/s ആയിരിക്കും നമുക്ക് കിട്ടുന്ന ആൻസർ. സോ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് 10th ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പറയുന്നത് കൺസിഡർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ്. അതായത് കുറച്ച് ഒരു 4 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. When jumping from some height, you should bend your knees as you come to rest. അതായത് ഏതെങ്കിലും ഒരു സെർട്ടൻ ഹൈറ്റിൽ നിന്ന് നിങ്ങൾ ചാടുകയാണെങ്കിൽ നിങ്ങൾ വന്ന് ലാൻഡ് ചെയ്യാനായത് എന്ത് ചെയ്യും, നിങ്ങളുടെ നീസ് എന്ന് പറയുന്നത് ബെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഇൻസ്റ്റെഡ് ഓഫ് കീപ്പിംഗ് യുവർ ലെഗ് സ്റ്റിഫ്, അതായത് ചാടി കഴിഞ്ഞാല് നിങ്ങളുടെ ലെഗ് ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുന്നതിന് പകരം ആ സാധനം എന്ത് ചെയ്യും, നിങ്ങൾ നീ എന്ന് പറയുന്നത് ബെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വിച്ച് ഓഫ് ദ ഫോളോയിങ് റിലേഷൻസ് ക്യാൻ ബി യൂസ്ഫുൾ ഇൻ എക്സ്പ്ലെയിനിങ് ദ സ്റ്റേറ്റ്മെന്റ്. ഇതാണ് പറയുന്ന ഏത് റിലേഷൻ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെന്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ഡെൽറ്റ പി വൺ ഈസ് ഈക്വൽ മൈനസ് ഡെൽറ്റ പി ടു. അതായത് ഫസ്റ്റ് മൊമെന്റം ഈസ് ഈക്വൽ ടു മൈനസ് ഓഫ് സെക്കൻഡ് മൊമെന്റം. ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ആദ്യം നമ്മൾ ചാടുന്നു, സെക്കൻഡ് വരാനായിട്ട് സെക്കൻഡ് മൊമെന്റം നെഗറ്റീവ് ആകണമൊന്നുമില്ല, വേണമെന്നുണ്ടെ സെയിം മൊമെന്റം വരാം, ഡിഫറൻറ്റ് വരാം, നെഗറ്റീവ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി അതേപോലെ സെക്കൻഡ് കേസ് ആണ് ഡെൽറ്റ ഇ ഈസ് ഈക്വൽ ടു 0, അതായത് പൊട്ടൻഷ്യൽ എനർജി പ്ലസ് കൈനറ്റിക് എനർജി ആണ്, ടോട്ടൽ എനർജി 0 ആണെന്നാണ് പറയുന്നത്. ടോട്ടൽ എനർജി 0 അല്ല, ഒരു എനർജി ഉണ്ടാകും ചാടുമ്പോൾ അതേപോലെ ലാൻഡ് ചെയ്യാൻ നേരത്തു. ഇനി തേർഡ് ആയിട്ട് പറയുന്നതാണ് എഫ് ഇൻറ്റു ഡെൽറ്റ ടി ഈസ് ഈക്വൽ ടു എം ഇൻറ്റു ഡെൽറ്റ ബി. അതായത് ന്യൂട്ടൺ സെക്കൻഡ് ലോ വെച്ചിട്ടുള്ള ഇക്വേഷൻ ആണ് തന്നേക്കുന്നത്. എഫ് ഇൻറ്റു ഡെൽറ്റ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പൾസ് ആണ്, എം ഇൻറ്റു ഡെൽറ്റ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊമെന്റം ആണ്. സോ നമ്മൾ അത് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം ഇവിടെ എഫ് ഇൻറ്റു ഡെൽറ്റ ടി ഈസ് ഈക്വൽ എം ഇൻറ്റു ഡെൽറ്റ ബി ആണ്. നമുക്ക് എഫിന് നമുക്ക് എം ഇൻറ്റു ഡെൽറ്റ ബി ബൈ ഡെൽറ്റ ടി എന്ന് എഴുതാം. സോ നിങ്ങൾ ഉദാഹരണത്തിന് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ചാടി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്നു, റെസ്റ്റിൽ നിൽക്കാതിരുന്ന് നിങ്ങളുടെ മുട്ട എന്ന് പറയുന്നത് സ്റ്റിഫ് ആയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ടൈം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. പക്ഷെ അവിടുത്തെ ഫോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നോക്കാൻ വളരെ കൂടുതലായിരിക്കും. മനസ്സിലായോ? അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എഫ് എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ചേഞ്ച് ഇൻ ടൈം ആണ്, അല്ലെങ്കിൽ ടൈം ആണ്. സോ ടൈം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ കൂടും. അതായത് നിങ്ങളൊന്ന് ചാടി നിൽക്കാൻ നേരത്ത് സ്റ്റിഫ് ആയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ടൈം കുറവാണ്. അന്നേരം ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തുള്ള ഉണ്ടാകുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞാൽ കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബെൻഡ് ചെയ്താണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക, വന്ന് നിൽക്കുന്ന റെസ്റ്റിലേക്ക് ബെൻഡ് ചെയ്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ടൈം പയ്യെ കൂടും, ടൈം എന്ന് പറഞ്ഞാൽ കൂടുകയാണ് ചെയ്യുന്നത്, അപ്പം ഫോഴ്സ് എന്ന് പറഞ്ഞാൽ കുറയും. അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ടൈം കൂടിക്കഴിഞ്ഞാൽ ഫോഴ്സ് എന്ന് പറയുന്നത് കുറയും. ടൈം കൂടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് നിൽക്കുന്നത് ബെൻഡ് ചെയ്താണ് നിൽക്കുന്നത്, നിങ്ങളുടെ നീസ് ബെൻഡ് ചെയ്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഫോഴ്സ് അവിടുത്തെ കുറവായിരിക്കും, സേഫ് ലാൻഡിങ് ആയിരിക്കും. പക്ഷേ ടൈം എന്ന് പറയുന്നത് കുറവാന്ന് വിചാരിക്കുക, അതായത് പെട്ടെന്ന് ഒന്ന് സ്റ്റിഫായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ഫോഴ്സ് കൂടുതലായിരിക്കും. സോ സേഫ് ആയിട്ടുള്ള ലാൻഡിങ് ആയിരിക്കത്തില്ല, പാർട്സിന് എന്തെങ്കിലും ഒരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവും. സോ ഈ ഒരു ഓപ്ഷൻ ആണ് നമുക്ക് ഏകദേശമായിട്ട് വരുന്നത്. ഇനി ലാസ്റ്റ് ഓപ്ഷൻ കൂടെ നോക്കാം, ഡെൽറ്റ എക്സ് പ്രൊപ്പോർഷൻ ടു ഡെൽറ്റ എഫ്. അതായത് നിങ്ങൾ വരുന്ന ഡിസ്റ്റൻസ് ആണ് എക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്, അതേപോലെ എഫ് എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഇൻ ഫോഴ്സ് ആണ്. അതായത് ഫോഴ്സ് എന്ന് പറയുന്ന ഡിസ്റ്റൻസിനെ നിർണ്ണയിക്കുമെന്നാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരു ഓപ്ഷൻ യുക്തിപരമല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു ഓപ്ഷനും വിടാം. സോ ഇതിനകത്ത് നാലെണ്ണത്തിൽ വരുന്ന ഓപ്ഷനിൽ മെയിൻ ആയിട്ടുള്ള കറക്റ്റ് ഓപ്ഷൻ നമുക്ക് തേർഡ് ഓപ്ഷൻ ആയിട്ട് എടുക്കാം. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത് എഫ് ഇൻറ്റു ഡെൽറ്റ ബി ഈസ് ഈക്വൽ ടു എം ഇൻറ്റു ഡെൽറ്റ ബി. സോ ഓപ്ഷൻ എന്ന് പറയുന്നത് സി ആണ് ഓപ്ഷൻ.